യെസ്, ബാക്കി നോക്കാം നമുക്ക്. എന്താ പഠിക്കുന്നത്? AC വോൾട്ടേജ് അപ്ലൈ ടു സീരീസ് LCR സർക്യൂട്ട് അല്ലേ. നോക്കിയേ, ഇൻഡക്ടർ, കപ്പാസിറ്റർ, റെസിസ്റ്റർ, ഇതിനെല്ലാം എന്തായിട്ട് കണക്ട് ചെയ്തിരിക്കുക? നല്ല സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുക അല്ലെ. ഇൻഡക്ടർ ഉണ്ട്, കപ്പാസിറ്റർ ഉണ്ട്, റെസിസ്റ്റർ ഉണ്ട്, സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുക. നോക്കുക, തുടങ്ങുന്നത് തന്നെ V = V0 sin ωt. ആരംഭിക്കാൻ നോക്കാം. അപ്പൊ നമ്മുടെ വോൾട്ടേജ് ഈ കേസിൽ V = V0 sin ωt ആണ്. ശരിക്കും ഈക്വേഷൻസ് ഒക്കെ ഡെറൈവ് ചെയ്തെടുക്കുന്ന കേട്ടോ. നമുക്ക് ഡെറിവേഷൻ ഒന്നും പഠിക്കണ്ടല്ലോ, അതുകൊണ്ടാണ്. നല്ല അടിപൊളി ഡെറിവേഷൻസ് ആണ്. ഓക്കെ, ഇവിടുത്തെ കറണ്ടിന്റെ ഇക്വേഷൻ നോക്കിക്കോണേ. കറണ്ടിന്റെ ഇക്വേഷൻ I = I0 sin ωt മൈനസ് ഫൈ എന്നാണ്. I = I0 sin ωt മൈനസ് ഫൈ. I = I0 sin ωt മൈനസ് ഫൈ എന്നാണ് കേട്ടോ. I = I0 sin ωt മൈനസ് ഫൈ. ഓക്കെ, യെസ്. അപ്പൊ ഇത് രണ്ടോടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇവിടെ ഫേസ് ഡിഫറൻസ് ഉണ്ടോ. ഫേസ് ഡിഫറൻസ് ഉണ്ട്. എത്ര? ഇവിടെ sin ωt, ഇവിടെ sin ωt മൈനസ് ഫൈ അല്ലെ. അപ്പൊ എത്രന്റെ വ്യത്യാസം? ഒരു ഫൈ എന്ന് പറയുന്ന ഒരു ഫേസ് ഡിഫറൻസ് ആണ് ഇവിടെ. ഫേസ് ഡിഫറൻസ് എത്ര? ഫൈ എന്ന് പറയുന്ന ഒരു ഫേസ് ഡിഫറൻസ് ആണ്. ഓക്കെ, അപ്പൊ നോക്കിയാൽ വരയ്ക്കുകയാണ്. ഫൈ എന്ന് പറയുന്ന ഫേസ് ഡിഫറൻസ് ഞാൻ വരച്ച് കാണിക്കാൻ നോക്കുവാണേ. ഇത് വോൾട്ടേജ് V അല്ലെ. അയാളെപ്പറ്റി പുറകിലാണ് നിൽക്കുന്നത് കറണ്ട്. ഫേസ് ഡിഫറൻസ് ഫൈ. ഓക്കെ, ഫേസ് ഡിഫറൻസ് ഫൈ അല്ലെ. ക്ലിയർ. അപ്പൊ ഇതാണ് ഇതിന്റെ ഫേസർ ഡയഗ്രം. ഇതാണ് ഫേസർ ഡയഗ്രം. ഇതാണ് ഗ്രാഫ്. നമുക്ക് പഠിക്കാൻ. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഫേസർ ഡയഗ്രം. ക്ലിയർ ആണോ? പ്രത്യേകം ശ്രദ്ധിക്കണേ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാൻ പോവാണ്. നമ്മുടെ ഇൻഡക്ടറിലെ ഇൻഡക്ടർ AC വോൾട്ടേജ് അപ്ലൈ ടു ഇൻഡക്ടർ വരുമ്പോൾ അവിടെ അനുഭവപ്പെടുന്ന ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, ഒരു തടസ്സമുണ്ട്. അതിനെ വിളിക്കുന്ന പേര് ഇൻഡക്റ്റീവ് റിയാക്റ്റൻസ് എന്നാണ്. അതായത് ഒരു ഇൻഡക്ടർ നമ്മുടെ ഈ കമ്പിച്ചുള്ളത്, ഇയാള് ഓഫർ ചെയ്യുന്ന റെസിസ്റ്റൻസിനെ വിളിക്കുന്ന പേര് ഇൻഡക്റ്റീവ് റിയാക്റ്റൻസ് എന്നാണ്. അതിന് നമ്മൾ എക്സ് എൽ എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അതിന്റെ ഇക്വേഷൻ L⍵ എന്നാണ്. എനിക്ക് വളരെ ഇമ്പോർട്ടന്റ്, വളരെ പ്രധാനപ്പെട്ടത്. നോക്കിക്കേ, എന്താ ഞാൻ പറഞ്ഞേ? ഒരു ഇൻഡക്ടറിനെ നമ്മൾ AC സർക്യൂട്ടിനകത്ത് കണക്ട് ചെയ്താൽ, അതൊരു റെസിസ്റ്റൻസ് ഓഫർ ചെയ്യുന്നുണ്ട്. അതിനെ വിളിക്കുന്ന പേര് ഇൻഡക്റ്റീവ് റിയാക്റ്റൻസ് എന്നാണ്. അത് കണ്ടുപിടിക്കാൻ ഇക്വേഷൻ XL = L⍵ എന്നാണ്. ക്ലിയർ ആണോ? ഇതുപോലെ നമ്മുടെ കപ്പാസിറ്റൻസ് C, ഇതിനെ നമ്മൾ AC സർക്യൂട്ടിനകത്ത് കണക്ട് ചെയ്താൽ അതൊരു റെസിസ്റ്റൻസ് ഓഫർ ചെയ്യും. ആ റെസിസ്റ്റൻസിന്റെ പേര് കപ്പാസിറ്റീവ് റിയാക്റ്റൻസ് എന്നാണ്. എന്തുവാ? കപ്പാസിറ്റീവ് റിയാക്റ്റൻസ് എന്നാണ്. അതിന്റെ ഇക്വേഷൻ XC = 1/Gω എന്നാണ്. വളരെ പ്രധാനം. ഇപ്പൊ നോക്കിയേ, യെസ്, എന്തുവാ? റെസിസ്റ്റൻസ് ഓഫേർഡ് ബൈ ആരാണ്? കപ്പാസിറ്റർ. അതിനെ വിളിക്കുന്ന പേര് എന്തുവാ? റെസിസ്റ്റൻസ് ഓഫേർഡ് ബൈ കപ്പാസിറ്ററിനെ വിളിക്കുന്ന പേര് ഇൻഡക്റ്റീവ് എന്നാണോ? അല്ല, കപ്പാസിറ്റീവ് റിയാക്റ്റൻസ് എന്നാണ്. മനസ്സിലായോ? റെസിസ്റ്റൻസ് ഓഫേർഡ് ബൈ കപ്പാസിറ്ററിനെ വിളിക്കുന്ന പേര് കപ്പാസിറ്റീവ് റിയാക്റ്റൻസ് അല്ലെ. റെസിസ്റ്റൻസ് ഓഫേർഡ് ബൈ ഇൻഡക്ടറിനെ വിളിക്കുന്ന പേര് ഇൻഡക്റ്റീവ് റിയാക്റ്റൻസ്. റെസിസ്റ്റൻസ് ഓഫേർഡ് ബൈ റെസിസ്റ്റൻസിനെ വിളിക്കുന്ന പേര് റെസിസ്റ്റൻസ് എന്ന് തന്നെയാണ്. നമ്മളത് ചെറിയ ക്ലാസ്സിൽ പഠിക്കട്ടോ. ഓക്കെ, ക്ലിയർ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നോക്കി, ഇവിടെ 3 പേരുണ്ട്. 1, 2, 3 ആളുകൾ അല്ലെ. ഈ 3 ആളുകൾ വന്നാൽ ഇവിടെ അനുഭവപ്പെടുന്ന റെസിസ്റ്റൻസിന് നമ്മൾ വിളിക്കുന്ന പേര് വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ റെസിസ്റ്റൻസിന് വിളിക്കുന്ന പേര് ഇംപിഡൻസ് എന്നാണ്. എന്താണ്? ഇംപിഡൻസ്. നോക്കിയേ, LCR സർക്യൂട്ടിനകത്ത് അനുഭവപ്പെടുന്ന റെസിസ്റ്റൻസിനെ വിളിക്കുന്ന പേര് വേറൊന്നുമല്ല, ഇംപിഡൻസ് എന്നാണ്. എന്താണ്? LCR സർക്യൂട്ടിനകത്ത് അനുഭവപ്പെടുന്ന റെസിസ്റ്റൻസിനെ വിളിക്കുന്ന പേര് ഇംപിഡൻസ് എന്നാണ്. നോക്കിക്കോണേ, നല്ലൊരു ഇക്വേഷൻ ഉണ്ട് അത് കണ്ടുപിടിക്കാൻ. ഇംപിഡൻസ് Z = ശ്രദ്ധിക്കുക, √, പഠിക്കണം, R² + L⍵ - 1/Gω the whole square. ഇതാണ്
ഇതാണ് ഇക്വേഷൻ, ഇംപിഡൻസിന്റെ ഇക്വേഷൻ. യെസ്. എൽ സി ആർ സർക്യൂട്ടിനകത്ത് അനുഭവപ്പെടുന്ന റെസിസ്റ്റൻസിനെ വിളിക്കുന്ന പേര് ഇംപിഡൻസ്. പാട്ടൊക്കെ കേട്ടില്ലേ? ലുങ്കി ഡാൻസ്. ഇത് ഇംപിഡൻസ്. ഇക്വേഷൻ നോക്ക്. Z is equal to root of R square plus L omega minus 1 by Z omega the whole square. അതാണ് ഇംപിഡൻസിന്റെ ഇക്വേഷൻ. ഓക്കെ, എന്നാ ശ്രദ്ധിച്ചോണേ. ഈ ഇക്വേഷനകത്ത് ഈ L omega കണ്ടോ, 1 by Z omega കണ്ടോ, ഇത് രണ്ടും തുല്യമാവുകയാണെങ്കിൽ, L omega that is equal to 1 by Z omega ആവുകയാണെങ്കിൽ, നമ്മൾ നോക്കിയാൽ Z is equal to root of R square plus, ഇത് രണ്ടും സെയിം ആകുമ്പോൾ അതിന്റെ ഉത്തരം 0 ആയി പോകും. സോ Z is equal to R കിട്ടും. കണ്ടോ? അതായത് L omega is equal to 1 by Z omega ആകുന്ന സമയത്ത് നമ്മുടെ ഇംപിഡൻസിന്റെ വാല്യൂ എന്ന് പറയുന്നത് കണ്ടോ അല്ലെ, Z is equal to R ആയിട്ട് മാറുന്നുണ്ട്. അതായത് ഇൻഡക്റ്റീവ് റിയാക്റ്റൻസും കപ്പാസിറ്റീവ് റിയാക്റ്റൻസും തുല്യമാകുമ്പോൾ ഇംപിഡൻസ് നമ്മുടെ സാധാ റെസിസ്റ്റൻസ് ആയിട്ട് മാറുന്നു. മനസ്സിലായോ? ഇൻഡക്റ്റീവ് റിയാക്റ്റൻസും കപ്പാസിറ്റീവ് റിയാക്റ്റൻസും തുല്യമാകുമ്പോൾ ഇംപിഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ സാധാ റെസിസ്റ്റൻസിന് തുല്യമായിട്ട് മാറും. ഓക്കെ അല്ലേ? ഇനി നോക്കിക്കേ, ഈ ഒരു റിലേഷൻ ഒന്ന് നോക്കിക്കേ. ഈ L omega is equal to 1 by Z omega വരുന്നു. L omega that is equal to 1 by Z omega വരുന്നു. ഞാൻ ഇതിന് ഇങ്ങോട്ടൊന്ന് ഗുണിക്കുകയാണ്. ഈ ഒമേഗ ഒന്ന് ഗുണിച്ച് ഒരു സൈഡിൽ കൊണ്ടുവരാൻ പോകാം. നോക്കുവാണേ, ഒമേഗ സ്ക്വയർ that is equal to 1 by LC എന്ന് വരത്തില്ലേ? ഒമേഗ ഇൻറ്റു ഒമേഗ വരുമോ? ഒമേഗ സ്ക്വയർ is equal to 1 by LC. ഒമേഗ സ്ക്വയർ that is equal to 1 by LC കേട്ടിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒമേഗ is equal to എന്ത് കിട്ടും? റൂട്ട് ഓഫ് 1 by LC എന്ന് കിട്ടില്ലേ? കിട്ടും അല്ലേ? യെസ്. അങ്ങനെയാണെങ്കിൽ ഒമേഗയ്ക്ക് നമ്മൾ പണ്ടേ പഠിച്ചിട്ടുണ്ട് ഇക്വേഷൻ 2πf ഫ്രീക്വൻസിയുടെ ഫോമിലുള്ള ഇക്വേഷൻ അല്ലെ? ഒമേഗ is equal to 2πf ആണ്. സോ ദാറ്റ് ഈസ് ഈക്വൽ ടു റൂട്ട് ഓഫ് 1 by LC അല്ലെ? ഇനി F is equal to 1 by 2π റൂട്ട് ഓഫ് 1 by LC എന്നൊരു ഇക്വേഷൻ കിട്ടുകയാണ് നമുക്ക്. ഇതാണ് ശ്രദ്ധിക്കണം അല്ലെ? Z is equal to R എന്ന് പറയുന്ന കണ്ടീഷൻ വരുമ്പോഴുള്ള ഫ്രീക്വൻസി, ആ പോകുന്ന വേവിന്റെ ഫ്രീക്വൻസി. അപ്പൊ ഇതായിരിക്കും F is equal to 1 by 2π യെസ് റൂട്ട് ഓഫ് 1 by LC എന്നുള്ള രീതിയിലാണ്. ഇതിന് നമ്മൾ വേറൊരു പേരിട്ട് വിളിക്കാറുണ്ട്, റെസൊണൻസ് ഫ്രീക്വൻസി എന്ന് വിളിക്കാറുണ്ട് കേട്ടോ. റെസൊണൻസ് ഫ്രീക്വൻസി എന്ന് വിളിക്കാറുണ്ട് കേട്ടോ. റെസൊണൻസ് ഫ്രീക്വൻസി എന്ന് വിളിക്കാം അല്ലെ? F is equal to 1 by 2π റൂട്ട് ഓഫ് 1 by LC. ഞാൻ പറഞ്ഞല്ലോ, ഈ ചാപ്റ്റർ ഫുൾ ഇക്വേഷൻസ് ആണ്. നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത ഇക്വേഷൻസ് ആണ്. വിഷമിക്കേണ്ടതില്ല അല്ലെ? യെസ്, ഇക്വേഷൻസ് പഠിക്കുക. ഇക്വേഷൻസ് പഠിച്ചാൽ ഈ പാഠം ഇങ്ങനെ എളുപ്പമായിക്കോളും. അല്ലാത്ത പക്ഷം പ്രയാസമായിട്ട് തോന്നാം. നമുക്ക് ഇംപിഡൻസ് എന്ന് വെച്ചാൽ എന്താ? LCR സർക്യൂട്ടിൽ ഉണ്ടാകുന്ന അനുഭവപ്പെടുന്ന റെസിസ്റ്റൻസിനെ വിളിക്കുന്ന പേരാ ഇംപിഡൻസ്. ഇക്വേഷൻ നോക്കിയാൽ Z എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടാണ് നമ്മൾ ഇംപിഡൻസിനെ സൂചിപ്പിക്കുന്നത്. റെസിസ്റ്റൻസ് അത് റൂട്ട് ഓഫ് R സ്ക്വയർ പ്ലസ് L omega minus 1 by Z omega the whole square എന്നായിരുന്നു ഇക്വേഷൻ. അതിനകത്ത് L omega is equal to 1 by Z omega ആയാൽ Z is equal to R ആയിട്ട് മാറും അല്ലെ? അങ്ങനെ L omega is equal to 1 by Z omega ആകുന്ന കണ്ടീഷൻ നമ്മളൊന്ന് എടുത്തു നോക്കുകയാണ്. യെസ്, L omega is equal to 1 by Z omega. Then omega square is equal to 1 by LC എന്ന് വരും. omega is equal to root of 1 by LC എന്ന് വരും. ഒമേഗയ്ക്ക് 2πf കൊടുത്ത് ഫ്രീക്വൻസി കണ്ടുപിടിക്കാം. അതാണ് ഇവിടെ ചെയ്യുന്നത്. ക്ലിയർ? LCR സർക്യൂട്ടിനകത്ത് ഫ്രീക്വൻസി കണ്ടുപിടിച്ചേന്നോ? ഓക്കെയാണോ? പ്രശ്നമുണ്ടോ? നമുക്ക് ഇതോടെ നോക്കിയേ അല്ലെ? ഒരു AC സർക്യൂട്ടിനകത്ത് ഇൻഡക്ടർ കണക്ട് ചെയ്താൽ ശ്രദ്ധിക്കണം. ഒരു AC സർക്യൂട്ടിനകത്ത് ഇൻഡക്ടർ, നമുക്ക് ഇത് AC സർക്യൂട്ട് ആണ്. ഇതിനകത്ത് ഇൻഡക്ടർ കണക്ട് ചെയ്താൽ അനുഭവപ്പെടുന്ന റെസിസ്റ്റൻസിനെ വിളിക്കുന്ന പേര് ഇൻഡക്റ്റീവ് റിയാക്റ്റൻസ്. XL is equal to L omega എന്ന് പറയുന്നതാണ് ഇതിന്റെ ഇക്വേഷൻ. ക്ലിയർ? എടുത്ത് നോക്ക്. AC വോൾട്ടേജ് അപ്ലൈ ടു കപ്പാസിറ്റർ അല്ലെ? കപ്പാസിറ്ററിനകത്തോട്ട് AC വോൾട്ടേജ് കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ അനുഭവപ്പെടുന്ന റെസിസ്റ്റൻസിനെ വിളിക്കുന്ന പേര് എന്തുവാ? കപ്പാസിറ്റീവ് റിയാക്റ്റൻസ് അല്ലെ? കപ്പാസിറ്റീവ് റിയാക്റ്റൻസ്. XC that is equal to 1 by Z omega എന്ന് വരുന്നു. ക്ലിയർ? ഓക്കെ, AC വോൾട്ടേജ് അപ്ലൈ ടു LCR സർക്യൂട്ടിനകത്ത് ശ്രദ്ധിക്കണം. എന്താണ്? യെസ്, വോൾട്ടേജ് V is equal to V0 sin omega t, I is equal to I0 sin omega t minus phi. ഫേസ് ഡിഫറൻസ് phi ആണ് അല്ലെ? ഫേസ് കണ്ടുപിടിക്കാൻ ഇക്വേഷൻ ഉണ്ട്. ഈ ഫേസ് കണ്ടുപിടിക്കാൻ ഇക്വേഷൻ ഉണ്ട്. ശ്രദ്ധിക്കണം, ഫേസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? പിടിച്ചോ. ഫേസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ phi that is equal to tan inverse
XL മൈനസ് XC ഡിവൈഡഡ് ബൈ XL ഡിവൈഡഡ് ബൈ XC ഡിവൈഡഡ് ബൈ IR എന്ന് വരും. അല്ലെങ്കിൽ XL എന്നതിന് പകരം നമുക്ക് L ഒമേഗയും അല്ലെ, L ഒമേഗ മൈനസ് 1/G ഒമേഗ ശരിയല്ലേ, ഡിവൈഡഡ് ബൈ എന്തെന്ന് വരും, R എന്ന് വരും റെസിസ്റ്റൻസിന്റെ ഫോമില്. ഓക്കെ, അപ്പൊ അല്ലെ ഫേസ് ഡിഫറൻസ്, ആ ഫേസ് ഡിഫറൻസ് ആംഗിൾ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ യെസ് എന്താണ്, ടാൻ ഇൻവേഴ്സ് L ഒമേഗ മൈനസ് 1/C ഒമേഗ ഡിവൈഡഡ് ബൈ R എന്ന്. ഇമ്പോർട്ടന്റ് ആണ്, നോക്കി വെച്ചോണം അവനെ. ക്ലിയർ? ഓക്കെ, യെസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇംപിഡൻസിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ LCR സർക്യൂട്ട് ഒന്ന് സൂക്ഷിച്ചോണം. LCR സർക്യൂട്ട്, AC വോൾട്ടേജ് അപ്ലൈഡ് ടു LCR സർക്യൂട്ട് ആണ് പറയുന്നത്. LCR ക്യാപിറ്റൽ ലെറ്റർ ആട്ടോ, LCR. ഓക്കെ, യെസ് ഇംപിഡൻസ് ഉണ്ട് അവിടെ അല്ലെ, അനുഭവപ്പെടുന്ന റെസിസ്റ്റൻസിന് ഇംപിഡൻസ് എന്ന് വിളിക്കും. ഇക്വേഷൻ √R² പ്ലസ് L ഒമേഗ മൈനസ് 1/C ഒമേഗ ആണ്. ആ സമയത്ത് ഉണ്ടാകുന്ന ഫ്രീക്വൻസി റെസൊണൻസ് ഫ്രീക്വൻസി എന്ന് വിളിക്കും. AC വോൾട്ടേജ് അപ്ലൈഡ് ടു ഇൻഡക്ടറിനകത്ത് അനുഭവപ്പെടുന്ന റെസിസ്റ്റൻസിനെ വിളിക്കുന്ന പേര് ഇൻഡക്റ്റീവ് റിയാക്ടൻസ്. XL L ഒമേഗ. AC വോൾട്ടേജ് അപ്ലൈഡ് ടു കപ്പാസിറ്റർ വന്നാൽ അവിടെ അനുഭവപ്പെടുന്ന റെസിസ്റ്റൻസിനെ വിളിക്കുന്ന ഒരു കപ്പാസിറ്റീവ് റിയാക്ടൻസ്. XC 1/C ഒമേഗ. ഫേസ് ഡിഫറൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ y tan inverse L ഒമേഗ മൈനസ് 1/C ഒമേഗ ഡിവൈഡഡ് ബൈ R. ഇതിനെ മറ്റൊരു രീതിയിൽ എഴുതാം. ചിലർക്ക് സംശയം തോന്നിയാലോ, അവർക്ക് വേണ്ടി ഇങ്ങനെ എഴുതാവുന്നതാണ്. എങ്ങനെ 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 tan inverse യെസ് XL മൈനസ് XC ഡിവൈഡഡ് ബൈ അല്ലെ നമ്മുടെ യെസ് വോൾട്ടേജ് എന്താണ്, V IR അല്ലെ, V IR. സോറി, ഇന്നത്തെ IR അല്ല, RA വരത്തുള്ളൂ. IR അല്ല, IXL അതാണ് അവിടുത്തെ വോൾട്ടേജ്, IXC അവിടുത്തെ വോൾട്ടേജ്, ഇവിടുത്തെ IR വോൾട്ടേജ്. ഇവിടെ റെസിസ്റ്റൻസ്. അപ്പൊ XL മൈനസ് XC ഇവിടെ R. XL L ഒമേഗ, XC 1/C. ക്ലിയർ? ഓക്കെ, പ്രശ്നമില്ലാന്ന് വിചാരിക്കും. സെറ്റ്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ആളുണ്ട് അല്ലെ, ഇനിയാണ് പ്രധാനപ്പെട്ട ആള്. ആരാത്? പവർ. പവർ വേണ്ടേ? വേണം. P average is equal to ഇവിടെ ആവറേജ് പവർ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ VRMS ഇൻറ്റു IRMS. ഓക്കെ, വ്യത്യാസമുണ്ട് അല്ലെ, ഇൻറ്റു കോസ് ഫൈ എന്നാണ്. ഇമ്പോർട്ടന്റ് VRMS ഇൻറ്റു യെസ് IRMS ഇൻറ്റു കോസ് ഫൈ. ഈ കാണുന്ന ഇക്വേഷൻ കണ്ടോ? ഇതിനകത്ത് ഈ P ആവറേജിനെ വിളിക്കുന്ന പേരെന്താണെന്ന് അറിയാവോ? P ആവറേജിനെ വിളിക്കുന്ന പേര് ട്രൂ പവർ എന്നാണ്. എന്ത് വിളിക്കും? ട്രൂ പവർ. ഈ VRMS ഇൻറ്റു IRMS കണ്ടോ? ഇത്രയും സാധനം അവന്മാര് വിളിക്കുന്ന പേര് എന്താണെന്ന് അറിയാവോ? അവന്മാര് വിളിക്കുന്ന പേര് യെസ് അപ്പാരന്റ് പവർ. എന്ത് വിളിക്കും? അപ്പാരന്റ് പവർ. എന്ത് വിളിക്കും? അപ്പാരന്റ് പവർ. ഈ കോസ് ഫൈ എന്ന് പറഞ്ഞ ആളെ കണ്ടോ? അയാളെ വിളിക്കുന്ന പേരാണ് പവർ ഫാക്ടർ. വിളിക്കും പവർ ഫാക്ടർ, കോസ് ഫൈ. കണ്ടോ? നോക്കിക്കോണേ. ട്രൂ പവർ ദാറ്റ് ഈസ് ഈക്വൽ ടു അപ്പാരന്റ് പവർ ഇൻറ്റു പവർ ഫാക്ടർ ആണ്. ഇക്വേഷൻ മനസ്സിലാക്കണം. P ആവറേജ് ഈസ് ഈക്വൽ ടു VRMS ഇൻറ്റു IRMS ഇൻറ്റു കോസ് ഫൈ എന്ന് പറയുന്നതാണ് AC വോൾട്ടേജ് അപ്ലൈഡ് ടു LCR സർക്യൂട്ടിനകത്തെ പവറിന്റെ ഇക്വേഷൻ അല്ലെ. അന്ന് ട്രൂ പവർ ദാറ്റ് ഈസ് ഈക്വൽ ടു അപ്പാരന്റ് പവർ ഇൻറ്റു പവർ ഫാക്ടർ നമ്മൾ മനസ്സിലാക്കുന്നു. ക്ലിയർ? ഓക്കെ, പ്രശ്നമുണ്ടോ? ഇല്ല എന്ന് വിചാരിച്ചോട്ടെ. ഓക്കെ, യെസ്. ഇതിനകത്ത് നമുക്ക് വേണേൽ ചോദിക്കാം. നമുക്ക് ചോദിക്കാൻ കൊള്ളാവുന്നത് പവർ ഫാക്ടർ എന്താണ്? പവർ ഫാക്ടർ എങ്ങനെ ഡിഫൈൻ ചെയ്യാം? നോക്ക്. ട്രൂ പവറിനെ എന്ത് ചെയ്താൽ മതി? അപ്പാരന്റ് പവർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി അല്ലെ. അപ്പാരന്റ് പവർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പവർ ഫാക്ടർ ആയി കഴിഞ്ഞു. ട്രൂ പവറിനെ അപ്പാരന്റ് പവർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പവർ ഫാക്ടർ ആയി. അപ്പൊ നമുക്ക് വളരെ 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 അല്ലെ വിശാലമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രീതിയിലോട്ട് പോവാണ് LCR സർക്യൂട്ട്. എന്താണ്? AC വോൾട്ടേജ് അപ്ലൈഡ് ടു LCR സർക്യൂട്ട് പറയാണ്. യെസ് LCR എന്താണെന്ന് അറിയാം. V V0 sin omega t എന്ന് പറയുന്നതാണ് ഇവിടുത്തെ അപ്ലൈഡ് വോൾട്ടേജ്. I I0 sin omega t മൈനസ് ഫൈവ് എന്ന് പറയുന്നതാണ് ഇവിടുത്തെ കറണ്ട്. ഫേസ് ഡിഫറൻസ് ഉണ്ട്. ഫേസ് ഡിഫറൻസ് ഫൈ ആണ്. ഫേസർ ഡയഗ്രാം ഈ കാണുന്നതാണ്. വോൾട്ടേജും കറണ്ടും തമ്മിലുള്ള വ്യത്യാസം കാണിക്കുന്നു. ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ 1-2 വട്ടം പറഞ്ഞു കഴിഞ്ഞു. അവസാനം ആവറേജ് പവറിലേക്ക് വരുന്നു. ആവറേജ് പവർ
അല്ലെ? പി ആവറേജ് ഈക്വൽ ടു വി ആർ എം എസ് ഇൻറ്റു ഐ ആർ എം എസ് ഇൻറ്റു കോസ് ഫൈ ആണ്. ഇതിനകത്ത് പി ആവറേജിന് വിളിക്കുന്ന ഒരു ട്രൂ പവർ എന്നാണ്. വി ആർ എം എസ് ഇൻറ്റു ഐ ആർ എം എസ് വിളിക്കുന്ന ഒരു അപ്പാരന്റ് പവർ എന്നാണ്. അല്ലെ? കോസ് ഫൈ വിളിക്കുന്ന ഒരു പവർ ഫാക്ടർ എന്നാണ്. പവർ ഫാക്ടർ ദാറ്റ് ഈസ് ഈക്വൽ ടു ട്രൂ പവർ ഡിവൈഡ് ബൈ അപ്പാരന്റ് പവർ ആകുന്നു. ക്ലിയർ? ഓക്കെ, പ്രശ്നം ഉണ്ടോ? പ്രശ്നമില്ല എന്ന് വിചാരിച്ചോട്ടെ. യെസ്, ഓക്കെ. അപ്പൊ ഇനി നമുക്ക് കുറച്ചു നേരം ട്രാൻസ്ഫോമറിനെ പറ്റി പഠിക്കാം. ട്രാൻസ്ഫോമർ അല്ലെ? ട്രാൻസ്ഫോമറിന്റെ ഒരു പിക്ചർ ആയി കാണാം. ട്രാൻസ്ഫോമർ നോക്കിയേ. ട്രാൻസ്ഫോമറിനകത്ത് എന്തൊക്കെയുണ്ട്? പ്രൈമറി ഉണ്ട്, സെക്കൻഡറി ഉണ്ട്, ലാമിനേറ്റഡ് കോർ ഉണ്ട്. ഇത്രയൊക്കെ നമുക്ക് കാണാൻ കഴിയും അല്ലെ പിക്ചർ. ഓക്കെ, നോക്ക്. മെറ്റാലിക് ഫ്രെയിം മാതിരിയാ തോന്നും. ശരി, നോക്ക്. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ട്രാൻസ്ഫോമറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ത് ചോദിക്കും? മ്യൂച്വൽ ഇൻഡക്ഷൻ. എന്തുവാ? ട്രാൻസ്ഫോമറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്തുവാ? മ്യൂച്വൽ ഇൻഡക്ഷൻ. മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ് ട്രാൻസ്ഫോമറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ. കണ്ടു? ഒരു ട്രാൻസ്ഫോമറിന്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കിക്കേ. അതിനകത്തൊരു പ്രൈമറി ഉണ്ട്, സെക്കൻഡറി ഉണ്ട് അല്ലെ? ഒരു കോർ ഉണ്ട്, അടുക്കി വെച്ചിരിക്കുന്ന കോറ. ഓക്കെ, ശ്രദ്ധിച്ചോണേ. ഈ പ്രൈമറിയിലെ എല്ലാം നമ്മൾ 1 എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. സോ പ്രൈമറിയിലെ നമ്പർ ഓഫ് ടേൺസ് N1, വോൾട്ടേജ് V1, കറണ്ട് I1, ഫ്ലക്സ് Φ1. കണ്ട? എല്ലാം 1 1 1 കൊടുക്കുന്നത്. നോക്കി, പ്രൈമറിയിലെ നമ്പർ ഓഫ് ടേൺസ് എന്ന് വെച്ചാൽ ചുറ്റുകളുടെ എണ്ണം അല്ലെ? നമ്പർ ഓഫ് ടേൺസ് നമ്മൾ N1 എന്ന് കൊടുക്കും. വോൾട്ടേജ് V1 കൊടുക്കും. കറണ്ട് I1 കൊടുക്കും. ഫ്ലക്സ് Φ1 കൊടുക്കും. കണ്ടോ? പ്രൈമറിയിൽ എല്ലാം 1 എന്നായിരിക്കും കൊടുക്കും. അപ്പൊ സെക്കൻഡറി എല്ലാം 2 ആയിട്ടായിരിക്കുമല്ലോ കൊടുക്കുന്നത് അല്ലെ? ലോജിക്കും വെച്ച് N2, V2, I2, Φ2. എന്താണ്? നമ്പർ ഓഫ് ടേൺസ് അല്ലെ? ചുറ്റുകളുടെ എണ്ണം അല്ലെ? അവിടുത്തെ വോൾട്ടേജ്, ഇനി കറണ്ട്. ഓക്കെ, ഇനി അടുത്ത എന്താണ്? ഫ്ലക്സ്. കാര്യം പിടികിട്ടി? മനസ്സിലായോ? അപ്പൊ ഒരു ട്രാൻസ്ഫോമറിന്റെ പ്രൈമറി, സെക്കൻഡറി അല്ലെ നമ്മൾ നിരീക്ഷിക്കുന്നു. നമുക്ക് N1 നമ്പർ ഓഫ് ടേൺസ് ഇൻ പ്രൈമറി, വോൾട്ടേജ് V1, I1 കറണ്ട്, ഫ്ലക്സ് Φ1, N2, V2, I2, Φ2 എന്നിങ്ങനെയായിരിക്കും നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. പ്രശ്നമില്ല എന്ന് വിചാരിക്കും. ഓക്കെ, ട്രാൻസ്ഫോമറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ കണ്ടു അല്ലെ? യെസ്, കണ്ടല്ലോ. V1 അല്ലെ? ഇതിനെ ആദ്യത്തെ വിളിക്കുന്നത് എന്താ? പ്രൈമറി. രണ്ടാമത്തെ വിളിക്കുന്നത് എന്താ? സെക്കൻഡറി അല്ലെ? ഈ നമുക്ക് പഠിക്കാനുള്ളത് ട്രാൻസ്ഫോമറിൽ വോൾട്ടേജും കറണ്ടും തമ്മിലുള്ള റിലേഷൻ അല്ലെ? അതുപോലെ ട്രാൻസ്ഫോമറിനകത്ത് വോൾട്ടേജ്, നമ്പർ ഓഫ് ടേൺസ് തമ്മിലുള്ള റിലേഷൻ. നമുക്ക് പഠിക്കാനുള്ള റിലേഷൻ ഇതാണ് ഇമ്പോർട്ടന്റ്. V1 by V2 that is equal to N1 by N2. ഇതാണ് നമുക്ക് പഠിക്കാനുള്ള റിലേഷൻ. ആരെ സംബന്ധിച്ച ട്രാൻസ്ഫോമറിനകത്ത് നമ്മൾ പഠിക്കേണ്ട റിലേഷൻ ഇതാണ്. V1 by V2 is equal to N1 by N2. ഇതാണ് നമുക്ക് പഠിക്കാനുള്ള റിലേഷൻ. മനസ്സിലായോ? അതുപോലെ ട്രാൻസ്ഫോമറിന്റെ പവർ പണ്ടേ പഠിച്ചിട്ടുള്ളതായിരിക്കും 10ാം ക്ലാസ്സിൽ. B is equal to VI. ഇതാണ് B is equal to VI. പവർ VI. ഓക്കെ, യെസ്. അപ്പൊ ഇതറിയാവുന്നതാണ്. ട്രാൻസ്ഫോമറിന്റെ ഇക്വേഷൻ നോക്കിക്കോണം. ട്രാൻസ്ഫോമറിന്റെ പവറിന്റെ ഇക്വേഷൻ B is equal to VI. ഓക്കെ, ഇതുകൂടെ ചേർത്ത് പഠിച്ചോ. ഓക്കെ ആണോ? പ്രശ്നമുണ്ടോ? ഇനി ട്രാൻസ്ഫോമർ എന്തിനു വേണ്ടിയാ ഉപയോഗിക്കുന്നത്? വോൾട്ടേജിനെ കൂട്ടാനും വോൾട്ടേജിനെ കുറയ്ക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസ് ആണ് ട്രാൻസ്ഫോമർ. വോൾട്ടേജിനെ ഇൻക്രീസ് ചെയ്യുക, വോൾട്ടേജിനെ ഡിക്രീസ് ചെയ്യുക എന്നുള്ളതാണ് ഇയാളുടെ പ്രധാനപ്പെട്ട ജോലി. ട്രാൻസ്ഫോമർ പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് ഉണ്ട്. രണ്ട് ടൈപ്പ് ഏതൊക്കെയാണെന്നറിയാവോ? സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറും ഉണ്ട്, സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറും ഉണ്ട്. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിന്റെ പ്രത്യേകത ഞാനൊരു പിക്ചർ വരയ്ക്കാം, നോക്കുക. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിന്റെ പ്രത്യേകത പിക്ചറിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നോക്കണേ. യെസ്, ഓക്കെ. ഇത് പ്രൈമറി ആണല്ലോ.
സ്വാഭാവികമായിട്ടും ഇത് പ്രൈമറി, ഇത് സെക്കൻഡറി. നിങ്ങൾ നോക്കി എന്തെങ്കിലും പ്രത്യേകത കാണുന്നുണ്ടോ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിന്റെ അകത്ത്? സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിന്റെ പ്രൈമറിയിലുള്ള ചുറ്റുകളുടെ എണ്ണം N1 ആണ്, സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം N2 ആണ്. ഇത് കാണുമ്പോൾ ഈ പിക്ചർ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, N2 ഗ്രേറ്റർ ദാൻ N1 ആണ്, N2 ഗ്രേറ്റർ ദാൻ N1 ആണ്. നമ്പർ ഓഫ് ടേൺസ് സെക്കൻഡറിയിൽ കൂടുതലാണ്. അതുപോലെ ആ പേര് നോക്കി, സ്റ്റെപ്പ് അപ്പ് എന്ന, അപ്പ് ചെയ്യുന്ന ആളാണ്. സോ ഉറപ്പിച്ചോണം V2 ഗ്രേറ്റർ ദാൻ V1. അതായത് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിന്റെ പ്രത്യേകത ശ്രദ്ധിച്ചോണേ, ഔട്ട്പുട്ട് വോൾട്ടേജ് ഗ്രേറ്റർ ദാൻ ഇൻപുട്ട് വോൾട്ടേജ് ആണ്. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിന്റെ പ്രത്യേകതയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. യെസ്, സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിന്റെ പ്രത്യേകത നോക്കി, എന്താ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിന്റെ നമ്പർ ഓഫ് ടേൺസ് സെക്കൻഡറിയിലെ നമ്പർ ഓഫ് ടേൺസ് പ്രൈമറിക്കാട്ടിയും കൂടുതലാ. വോൾട്ടേജ് അല്ലെ, നോക്കി എങ്ങനെ മനസ്സിലാക്കുക നമ്മള്? ഇവിടെ നമ്മൾ 5 വോൾട്ട് കൊടുത്താൽ ഉറപ്പായിട്ടും നമുക്ക് കിട്ടേണ്ടത് ഈ 5 വോൾട്ടിൽ കൂടുതൽ. അപ്പോഴാണ് സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നത്, കൂട്ടുന്നത്. മനസ്സിലായോ? അപ്പൊ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിന്റെ പിക്ചർ എങ്ങനെയായിരിക്കും? സ്റ്റെപ്പ് ഡൗണിന്റെ പ്രൈമറിയിലെ ചുറ്റുകളുടെ എണ്ണം കൂടുതലായിരിക്കും, സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം കുറവായിരിക്കും. സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിന്റെ കേസ് വരുമ്പോ അല്ലേ, പോയിന്റ് ശ്രദ്ധിക്കുക, N1 ഗ്രേറ്റർ ദാൻ N2 അല്ലേ, അതുപോലെ V1 ഗ്രേറ്റർ ദാൻ V2. ഇതിനകത്ത് മനസ്സിലായത്, ഇൻപുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ ഔട്ട്പുട്ട് വോൾട്ടേജ് ആണ്. ക്ലിയർ അല്ലേ? അപ്പൊ ഇതാണ് നമുക്ക് പഠിക്കാനുള്ള 2 ടൈപ്പ് ട്രാൻസ്ഫോമറുകൾ. എന്തൊക്കെയാ? സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറും. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിന്റെ പ്രത്യേകത എന്താ? N2 ഗ്രേറ്റർ ദാൻ N1 അല്ലേ, V2 ഗ്രേറ്റർ ദാൻ V1. ഔട്ട്പുട്ട് വോൾട്ടേജിനെക്കാട്ടിയും കൂടുതലായിരിക്കും ഇൻപുട്ട് വോൾട്ടേജ്. അതായത് ഇവിടെ 5 കൊടുത്താൽ ഔട്ട്പുട്ട് 5 കൂടുതൽ കിട്ടും, ഇവിടെ 5 കൊടുത്താൽ 5 കുറവേ ഇവിടെ കിട്ടും സ്റ്റെപ്പ് ഡൗണില്. മനസ്സിലായോ? സ്റ്റെപ്പ് ഡൗണില് 5 നമ്മൾ കൊടുക്കുകയാണ്, 5 കൊടുത്താൽ 5 കുറവേ കിട്ടൂ അല്ലെ. N1 ഗ്രേറ്റർ ദാൻ N2, V1 ഗ്രേറ്റർ ദാൻ V2. മനസ്സിലായോ? സംശയങ്ങളില്ലല്ലോ? ഓക്കെ അല്ലെ? അപ്പൊ ഒന്നുകൂടെ, ട്രാൻസ്ഫോമർ വോൾട്ടേജ് കൂട്ടാനും കുറയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. അതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിളും മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ് അല്ലെ. യെസ്, ഓരോ ട്രാൻസ്ഫോമർ എടുത്താൽ അതിന് പ്രൈമറിയും സെക്കൻഡറിയും 2 കോയിലുകൾ ഉണ്ടാവും, ശരിയല്ലേ? ഈ കോറിന്റെ ഉള്ളിലായിട്ട് ഒരു കോർ ഉണ്ട് അല്ലെ, ലാമിനേറ്റഡ് കോറാണ്, സോഫ്റ്റ് അയൺ കോറാണ് സാധാരണ ഇത് ഉപയോഗിക്കുന്നത്. അതൊക്കെ എന്തിനാണ് നമ്മൾ വഴിയെ പഠിക്കും അല്ലെ. ഒരു കോറിനെ ചുറ്റിയിരിക്കുന്ന കുറച്ച് കമ്പിച്ചുറിലാണ് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ട്രാൻസ്ഫോമറിന്റെ പ്രൈമറി വരുന്നതിനെല്ലാം 1 എന്നും സെക്കൻഡറി വരുന്നതിനെല്ലാം 2 എന്നും പറഞ്ഞ് നമ്മൾ മാർക്ക് ചെയ്ത് പഠിക്കുന്നു. ട്രാൻസ്ഫോമറിനകത്ത് വോൾട്ടേജും നമ്പർ ഓഫ് ടേൺസും ഉള്ള റിലേഷൻ എന്താണ്? V1/V2 ദാറ്റ് ഈസ് ഈക്വൽ ടു N1 by N2. അതുപോലെ പവറിന്റെ ഇക്വേഷൻ, ട്രാൻസ്ഫോമറിന്റെ പവറിന്റെ ഇക്വേഷൻ E is equal to VI എന്ന് പറഞ്ഞായിരിക്കും നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അതുപോലെ ട്രാൻസ്ഫോമറിന്റെ എഫിഷ്യൻസി, ഒരു ട്രാൻസ്ഫോമറിന്റെ എഫിഷ്യൻസി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഇതാണ്: ഔട്ട്പുട്ട് പവർ ഡിവൈഡഡ് ബൈ ഇൻപുട്ട് പവർ അല്ലെ. പവർ നോക്കി, ചുമ്മാ ഞാൻ ഇക്വേഷൻ ഇതാണ്. ഇവിടുത്തെ പവർ എങ്ങനെ കണ്ടുപിടിക്കാം? പവറിന്റെ ഇക്വേഷൻ VI ആണല്ലോ അല്ലെ, ഇവിടെ 2 അല്ലേ ഇല്ല, അപ്പം V2 I2. ഇവിടുത്തെ പവറോ V1 I1, ശരിയല്ലേ? ഇങ്ങനെ ഔട്ട്പുട്ട് പവർ എങ്ങനെ എഴുതാം? V2 I2 ഡിവൈഡഡ് ബൈ V1 I1 എന്ന് പറയുന്നതായിരിക്കും എഫിഷ്യൻസി ഓഫ് എ ട്രാൻസ്ഫോമറിന്റെ ഇക്വേഷൻ. ക്ലിയർ? അപ്പൊ ട്രാൻസ്ഫോമറിന്റെ എഫിഷ്യൻസി ഇക്വേഷൻ ഇതാണ്, നോക്കി വെച്ചോണം, ആവശ്യം വരും. ട്രാൻസ്ഫോമറിന്റെ എഫിഷ്യൻസി ഇക്വേഷൻ. ഓക്കെ, യെസ്. പ്രൈമറിയിലെ കാര്യം എന്താ കിടക്കുന്നു, സെക്കൻഡറിയിലെ കാര്യം ഇവിടെയുണ്ട്. ഓക്കെ, ഇക്വേഷൻ ഇവിടെയുണ്ട്, പവറിന്റെ ഇക്വേഷൻ ഇവിടെയുണ്ട്. ഓക്കെ, എല്ലാം ഓക്കെ, സെറ്റ്. പ്രശ്നമില്ല എന്ന് വിചാരിച്ചോട്ടെ, ഓക്കെ ആണെന്ന് വിചാരിച്ചോട്ടെ. ഓക്കെ, യെസ്. നോക്ക്, ഈ പിക്ചർ നോക്കിക്കേ, വേണ്ട, ഈ പിക്ചർ ഒന്ന് നോക്കിക്കേ. ഈ പിക്ചറിനകത്ത് കാണുന്നത് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ആണോ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആണോ? ഐഡന്റിഫൈ ചെയ്യൂ. ഈ പിക്ചറിനകത്ത് കാണുന്ന സ്റ്റെപ്പ് അപ്പ് ആണോ സ്റ്റെപ്പ് ഡൗൺ ആണോ? പറയൂ. സ്റ്റെപ്പ് അപ്പ് ആണോ സ്റ്റെപ്പ് ഡൗൺ ആണോ? സൂക്ഷിച്ച് നോക്കിയേ, ഇവിടെ സെക്കൻഡറി അല്ല, ഇവിടെ നമ്പർ ഓഫ് ടേൺസ് കൂടുതലാണ്. ഇവിടെ N2 ഗ്രേറ്റർ ദാൻ N1 ആണ് വരുന്നത്
സോ V2 ഗ്രേറ്റർ ദാൻ V1 വരും. ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് ഇൻപുട്ടിനേക്കാൾ കൂടുതലാണ്. സോ ഇത് ഏത് ട്രാൻസ്ഫോമർ ആണ്? സ്റ്റെപ്പ് അപ്പ് ആണ്. അപ്പൊ ഈ ഫിഗറിനകത്ത് കാണുന്നത് സ്റ്റെപ്പ് അപ്പ് അല്ലെ, അപ്പ് ട്രാൻസ്ഫോമർ ആണ്. ഈ ഫിഗറിനകത്ത് കാണുന്നത് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ആണ്. ക്ലിയർ? ഓക്കെ ഓക്കെ. യെസ്, നോക്ക്. ട്രാൻസ്ഫോമറുകൾ എവിടെ ഉപയോഗിക്കുന്നു? ഓക്കെ അല്ലെ, ആ കോള് ഉപയോഗിച്ചിട്ട് നമ്മൾ പവർ സ്റ്റേഷനിൽ വൈദ്യുതി ഉണ്ടാക്കുന്നു. അതൊരു ട്രാൻസ്ഫോമർ വഴി സ്റ്റെപ്പ് അപ്പും ചെയ്യാം, സ്റ്റെപ്പ് ഡൗണും ചെയ്യാം. ഇത്തരത്തിലുള്ള ട്രാൻസ്ഫോമറിന്റെ ജോലി നോക്കി, ന്യൂക്ലിയർ പവർ പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലായിരിക്കും. അത്രയും നമുക്ക് താഴെ തട്ടിലേക്ക് പോകാൻ വേണ്ട, കുറയും, കുറച്ചു മതി അല്ലെ. അപ്പൊ ഈ ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് എന്തോ ചെയ്യുന്നത്? സ്റ്റെപ്പ് ഡൗൺ ആ ചെയ്യുന്നത്. വോൾട്ടേജ് കൂടുതൽ കിട്ടുന്നതിനെ കുറയ്ക്കുക അല്ലെ. അവിടുന്ന് കുറച്ച് ട്രാൻസ്മിഷൻ ലൈൻസ് വഴി കുറച്ച് സബ്സ്റ്റേഷനിലെത്തി, സ്റ്റേഷനിൽ നിന്ന് വീണ്ടും കുറച്ചിട്ട് അടുത്ത സെറ്റ് ട്രാൻസ്ഫോമറിന് അതോട്ട് കൊടുക്കും അല്ലെ. നമ്മുടെ പരിസരത്തൊക്കെ ഉണ്ട് ട്രാൻസ്ഫോമർ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ. ഒരു തലയോട്ടിയും 2 അസ്ഥി കഷ്ണമൊക്കെ ആയിട്ട് ഇത്ര വോൾട്ട്, 1000 വോൾട്ട് ഡേഞ്ചർ, അല്ലെങ്കിൽ 230 വോൾട്ട് ഡേഞ്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ. അതിനുശേഷം അപ്പൊ നമുക്ക് ഇവിടെ എല്ലാം കുറച്ചുകൊണ്ടിരിക്കുക അല്ലെ. വലിയ വോൾട്ടേജ് വരുന്നതിനെ ഡൗൺ ചെയ്യാണ്, കുറയ്ക്കുകയാണ്. സബ്സ്റ്റേഷനിലൊക്കെ കുറയ്ക്കുകയാണ് അല്ലെ. ന്യൂക്ലിയർ പവർ പ്ലാന്റ് ഉണ്ടാക്കി അത്രയും വോൾട്ട് ഇവിടെ വരില്ല, കുറയും. അത് കഴിഞ്ഞ് ചെറിയ ട്രാൻസ്ഫോമർ അതോടൊപ്പം വീണ്ടും കുറയും. എന്നിട്ട് നമുക്ക് കിട്ടുന്ന 230 വോൾട്ടാണ് നമ്മുടെ വീട്ടിൽ കിട്ടുന്നത്. മനസ്സിലായോ? ഓക്കെ, യെസ്. നോക്കിക്കേ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ട്രാൻസ്ഫോമറിനകത്തെ പവർ ലോസുകളെ പറ്റിയാ. ട്രാൻസ്ഫോമറിനകത്ത് ഏതൊക്കെ തരത്തിലാണ് പവർ ലോസുകൾ സംഭവിക്കുന്നത്? ഇങ്ങനെയൊക്കെയാണ് പവർ ലോസുകൾ സംഭവിക്കുന്നത്. നോക്ക്, ഏതൊക്കെ തരത്തിലാണ് നോക്ക്. ജൂൾ ലോസ് അല്ലെങ്കിൽ കോപ്പർ ലോസ്. ഈ ജൂൾ ലോസ് അല്ലെങ്കിൽ കോപ്പർ ലോസ് എന്ന് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, ഇവിടെ ജൂൾസിലോ പഠിച്ചിട്ടില്ലേ 10ാം ക്ലാസ്സിൽ? ജൂൾസിലോ എന്താ? ഹീറ്റിംഗ് എഫക്റ്റ്. അപ്പം ഈ ട്രാൻസ്ഫോമറിനകത്തോടെ വൈദ്യുതി പോകുന്ന സമയത്ത് അത് ചൂടാവുകയും അങ്ങനെ അല്ലെ, എന്താണ്, എനർജി ലോസ് സംഭവിക്കുകയും ചെയ്യും. ഓക്കെ അല്ലെ. യെസ്, ഇതെങ്ങനെ പരിഹരിക്കാം? തിക്ക് വയർ ഉപയോഗിച്ചാൽ മതി അല്ലെ. നമ്മുടെ കോയിലിന് ഉപയോഗിക്കുന്ന വയർ, നല്ല തിക്കായിട്ടുള്ള വയർ ഉപയോഗിച്ചാൽ നമുക്ക് ജൂൾ ലോസ് അല്ലെങ്കിൽ കോപ്പർ ലോസ് പരിഹരിക്കാവുന്നതാണ്. എഡി കറണ്ട് അല്ലെ, എഡി കറണ്ട് ഉണ്ടാവുന്നുണ്ട് ഈ ലാമിനേറ്റഡ് കോറിനകത്ത്. ലാമിനേറ്റഡ് കോർ നമ്മൾ പിക്ചറിനകത്തൊക്കെ ലാമിനേറ്റഡ് കോറാണ് ഉപയോഗിക്കുന്നത്. ലാമിനേറ്റഡ് കോർ. എന്തുകൊണ്ടാണ് ലാമിനേറ്റഡ് കോർ ഉപയോഗിക്കുന്നത്? ഈ എഡി കറണ്ട് എന്ന് പറയുന്ന സംഗതി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? ഇവിടെ ചേഞ്ച് ഇൻ മാഗ്നറ്റിക് ഫ്ലക്സ് കാരണം അവിടെ ഒരു കറണ്ട് ഉണ്ടായും. ആ കറണ്ട് എന്ന് പറയുന്നത് അല്ലെ, ഇവിടുത്തെ യെസ് കറണ്ട് ഇൻക്രീസ് ചെയ്യുന്നതിനെ ഡീകേ ചെയ്യുകയൊക്കെ ചെയ്യുന്ന പ്രോസസ് ഉണ്ട്. എഡി കറണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനകത്ത് പഠിക്കും. ഓക്കെ, യെസ്. അപ്പൊ എഡി കറണ്ട് ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഈ എഡി കറണ്ട് ഉണ്ടാകുന്നത് മൂലം എന്താണ്? എനർജി ലോസ് സംഭവിക്കാം. സോ നമ്മൾ ആ കോറിനെ എന്ത് ചെയ്യാണ്? ലാമിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ ലാമിനേറ്റഡ് കോറുകൾ ഉപയോഗിച്ചാൽ എഡി കറണ്ട് ലോസ് പരിഹരിക്കും. ഹിസ്റ്ററിസിസ് ലോസ് ഇവിടെ നമ്മൾ നോക്കിയാൽ മതി. നമ്മൾ വെക്കുന്ന മെറ്റീരിയൽ മാഗ്നറ്റൈസേഷൻ ഡീമാഗ്നറ്റൈസേഷൻ സൈക്കിളിലേക്ക് പോകും. ഏതാ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഇരിക്കുന്ന ഈ മെറ്റീരിയൽ മാഗ്നറ്റൈസേഷൻ ഡീമാഗ്നറ്റൈസേഷൻ സൈക്കിളിലേക്ക് കടന്നു പോകും. മനസ്സിലായോ? അങ്ങനെ ആ വഴിക്ക് കുറച്ച് എനർജി സംഭവിക്കും. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെ എന്ത് ചെയ്യാം? നമുക്ക് സോഫ്റ്റ് അയൺ കോർ ഉപയോഗിക്കാം. സോഫ്റ്റ് അയൺ കോറിന്റെ മാഗ്നറ്റൈസേഷൻ ഡീമാഗ്നറ്റൈസേഷൻ വാല്യൂ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ സോഫ്റ്റ് അയൺ കോർ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഹിസ്റ്ററിസിസ് ലോസ് നമുക്ക് പരിഹരിക്കാം. ഇവിടുത്തെ മാഗ്നറ്റിക് ഫ്ലക്സ് ലോസ് ആണ്. മാഗ്നറ്റിക് ഫ്ലക്സ് ലോസ് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇവിടെ നമുക്ക് രണ്ട് അല്ലെ, യെസ്, നമുക്ക് പ്രൈമറി ഉണ്ട്, സെക്കൻഡറി ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫ്ലക്സ് വരുന്നുണ്ട്. ഈ പ്രൈമറി സെക്കൻഡറി ഒരുപാട് ദൂരെയാണെങ്കിൽ ഈ കാണുന്ന മീഡിയത്തിനകത്ത് ഇവിടെ ഫ്ലക്സിന്റെ ലോസ് സംഭവിക്കും. പക്ഷേ പ്രൈമറി സെക്കൻഡറിയും ക്ലോസ് ആയിട്ടാണ് വൈൻഡ് ചെയ്യുന്നെങ്കിൽ, വളരെ ക്ലോസ് ആയിട്ടാണ് വൈൻഡ് ചെയ്യുന്നെങ്കിലോ അല്ലെ, വളരെ ക്ലോസ് ആയിട്ട് വൈൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? യെസ്, ഈ പറഞ്ഞ മാഗ്നറ്റിക് ഫ്ലക്സ് ലോസ് പരിഹരിക്കാം. ക്ലിയർ ആണ്? അപ്പൊ പവർ ലോസസ് ഇൻ ട്രാൻസ്ഫർ എന്തൊക്കെയാ? ജൂൾ ലോസ്, എഡി കറന്റ് ലോസ്, ഹിസ്റ്ററിസിസ് ലോസ്, മാഗ്നറ്റിക് ഫ്ലക്സ് ലോസ്. കണ്ടോ? അതെങ്ങനെയൊക്കെയാ പരിഹരിക്കുന്നത്? ജൂൾ ലോസ് തിക്ക് വയർ ഉപയോഗിച്ചാൽ മതി. എഡി കറന്റ് ലോസ് ലാമിനേറ്റഡ് കോർ ഉപയോഗിച്ചാൽ മതി. ഹിസ്റ്ററിസിസ് ലോസ് സോഫ്റ്റ് അയൺ കോർ ഉപയോഗിച്ചാൽ മതി അല്ലെ. മാഗ്നറ്റിക് ഫ്ലക്സ് ലോസ് എന്താണ്? വയറിനെ ക്ലോസ് ആയിട്ട് വൈൻഡ് ചെയ്ത് കൊടുത്താൽ മതി. പരീക്ഷയ്ക്ക് നേരിട്ടായിരിക്കും ചോദിക്കുന്നത്, ഒറ്റയടിക്ക്. എഡി കറന്റ് ലോസ് പരിഹരിക്കാൻ എന്ത് ചെയ്യാം? ഓപ്ഷൻ അത് ഈ പറഞ്ഞ 4 സാധനം കാണും. ആൻസർ എന്താ? ലാമിനേറ്റഡ് കോർ ഉപയോഗിക്കാം. ഹിസ്റ്ററിസിസ് ലോസ് പരിഹരിക്കാൻ എന്ത് ചെയ്യാം? ആൻസർ സോഫ്റ്റ് അയൺ കോർ ഉപയോഗിച്ചാൽ മതി. കേട്ടോ, അത്ര. മാഗ്നറ്റിക് ഫ്ലക്സ് ലോസ് പരിഹരിക്കാൻ എന്ത് ചെയ്യാം? അല്ലെ, യെസ്, വയേഴ്സിനെ ക്ലോസ് ആയിട്ട് വൈൻഡ് ചെയ്താൽ മതി. ജൂൾ ലോസ് അല്ലെങ്കിൽ കോപ്പർ ലോസ് പരിഹരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? തിക്ക് വയർ ഉപയോഗിച്ചത്. അപ്പം പവർ ലോസുകൾ അല്ലെ, ഓരോ ട്രാൻസ്ഫോമറിനകത്ത് നടക്കുന്ന പവർ ലോസുകളാണ് ഈ കണ്ടത്. പവർ ലോസുകൾ അല്ലെ, ഏതൊക്കെയാണ് പവർ ലോസ് ഉണ്ടാവാനുള്ള സാധ്യതകളെന്നും അതൊക്കെ എങ്ങനെ പരിഹരിക്കാമെന്നാണ് നമ്മളിവിടെ കണ്ടത്. മനസ്സിലായോ? ക്ലിയർ അല്ലേ? യെസ്, യെസ്. അപ്പൊ നോക്കി, ഇന്നത്തെ ദിവസം നമ്മൾ ഈ ചാപ്റ്ററിനകത്ത് ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്ന് പറയുന്ന ഈ ചാപ്റ്ററിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചേ എന്ന് നോക്കിക്കേ അല്ലെ. യെസ്, ബേസിക് ആയിട്ടുള്ള ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ഉപയോഗിക്കുന്നതിന്റെ കാര്യങ്ങള്, AC വോൾട്ടേജ് അപ്ലൈ ടു റെസിസ്റ്റർ, AC വോൾട്ടേജ് അപ്ലൈ ടു ഇൻഡക്ടർ,
കപ്പാസിറ്റർ, LCR സർക്യൂട്ട്, ട്രാൻസ്ഫോമർ, സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ, സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ, ശരിയല്ലേ, പവർ ലോസസ് ഇൻ ട്രാൻസ്ഫോമർ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. വളരെ പ്രധാനമായിട്ട് നിങ്ങൾ പഠിക്കേണ്ട ഇക്വേഷൻസ് ആണ്. ഇക്വേഷൻസ് നന്നായിട്ട് പഠിക്കുക, എഴുതി എഴുതി തന്നെ പഠിക്കുക, പറഞ്ഞു തന്നെ പഠിക്കുക. അപ്പം നിങ്ങളുടെ മനസ്സിൽ കൂടുതൽ നന്നായിട്ട് പതിയും. ഇതുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് ഉണ്ട്, അതൊക്കെ നമ്മൾ MCQ ചെയ്യുന്ന സമയത്ത് ചെയ്യും. യെസ്, താങ്ക് യു ഓൾ.